ലോക ഫുട്ബോൾ ആരാധകർക്ക് ഒരു കാലത്ത് ഹരമായിരുന്ന ബ്രസീലിന്റെ ഇതിഹാസ നായകൻ പെലെ അർബുദവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും വേട്ടയാടിയതോടെ 82 വയസ്സിൽ നമ്മോട് വിട പറഞ്ഞെങ്കിലും പക്ഷേ പെലെ എന്നും ആരാധക മനസ്സിൽ ഇതിഹാസമായി തന്നെ തുടരും എന്നതിൽ സംശയമില്ല. ഈ ലെജൻഡറി മനുഷ്യനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയാം ഇന്ന് നമുക്ക്. ബ്രസീലിയൻ മുൻ പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരനാണ് പെലെ എന്നറിയപ്പെടുന്ന എഡ്സൺ അരാൻഡസ് ഡോ നാസിമെന്റോ. തന്റെ അപാര കഴിവുകൾ കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കിയ മനുഷ്യൻ, ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കാലത്ത് ലോകത്ത് ഏറ്റവും പ്രശസ്തനായിരുന്നു മനുഷ്യൻ, ലോകത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിയ കായിക താരം, 3 ലോകകപ്പ് ചാമ്പ്യൻഷിപ്പുകൾ 1958, 1962, 1970 വർഷങ്ങളിൽ. 1940 ഒക്ടോബർ 23 ബ്രസീലിൽ പെലെ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഹോവാവോ റാമോസ് ഡോ നാസിമെന്റോ ഒരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു, അമ്മ സെലസ്റ്റ് അരാൻഡസ്. അദ്ദേഹത്തിന് 2 ഇളയ സഹോദരങ്ങളുമുണ്ടായിരുന്നു. പെലെയുടെ പിതാവ് അത്ലറ്റിക്കോ മിനേറോ, ഫ്ലുമിനൻസ് തുടങ്ങിയ നിരവധി ചെറിയ ഫുട്ബോൾ ക്ലബുകളിൽ ഒരു സെന്റർ ഫോർവേഡായി കളിച്ച പ്ലെയറായിരുന്നു. അദ്ദേഹം പെലെയുടെ പിതാവ് മാത്രമല്ല, കുഞ്ഞു പെലെയ്ക്ക് നല്ല ഒരു പരിശീലകനും കൂടിയായിരുന്നു. ബ്രസീലിലെ ഒട്ടുമിക്ക ഫുട്ബോൾ താരങ്ങളുടെയും ജീവിത സാഹചര്യം അന്നും ഇന്നും വളരെ മോശമായിരുന്നു. പെലെയുടെ ജീവിതവും അങ്ങനെ തന്നെ. കടുത്ത ദാരിദ്ര്യത്തിലാണ് പെലെ വളർന്നത്. തന്റെ കുടുംബത്തിന് ഒരു ഫുട്ബോൾ വാങ്ങിത്തരാൻ കഴിയാതെ വന്നപ്പോൾ തുണിക്കഷ്ണം നിറച്ച സോക്ക് ഉപയോഗിച്ച് തന്റെ ഡ്രിബ്ലിംഗ് കഴിവുകൾ അദ്ദേഹം പരിശീലിച്ചു. പെലെയുടെ ചെറുപ്പത്തിൽ കുടുംബം സാവോപോളോ സംസ്ഥാനത്തെ ബാവറുവിലേക്ക് സ്ഥലം മാറി. ചായക്കടകളിൽ വേലക്കാരനായി ജോലി ചെയ്തും ഷൂ ഷൈൻ ചെയ്തും സിനിമാ തിയേറ്ററുകൾക്ക് പുറത്ത് കടല വറുത്തുവിറ്റും അദ്ദേഹം അധികം പണം സമ്പാദിക്കേണ്ടി വന്നു. എന്നിട്ടും ഷൂസ് വാങ്ങാൻ കഴിയാതെ അദ്ദേഹം പലപ്പോഴും നഗ്നപാതനായി കളിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഒടുവിൽ ഷൂലെസ് വൺസ് എന്ന പേരിൽ ഒരു ടീം രൂപീകരിച്ചു. പിന്നീട് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കളിക്കുന്ന നഗ്നപാത ഗെയിമുകൾ പെലാഡ എന്നറിയപ്പെട്ടു. ഇത് പെലെയുടെ പേരിൽ നിന്ന് വന്നതാണെന്ന് വിശ്വസിക്കപ്പെടുകയും കൂടി ചെയ്യുന്നു. കൗമാരത്തിന്റെ മധ്യത്തിൽ പെലെ ഫുട്സൽ എന്നറിയപ്പെടുന്ന ഇൻഡോർ സോക്കറാണ് കളിച്ചത്. ഹാർഡ്കോർട്ടിൽ കളിക്കുന്ന ഒരു അസോസിയേഷൻ ഫുട്ബോൾ അടിസ്ഥാനമാക്കിയുള്ള ഗെയിം, ഒരു ഫുട്ബോൾ പിച്ചിനേക്കാൾ ചെറുത്, പ്രധാനമായും വീടിനകത്ത് കളിക്കുന്നത്. പെലെ കളിക്കാൻ തുടങ്ങിയതോടെ ഈ ഇൻഡോർ ഫുട്ബോൾ പക്ഷേ ബൗറുവിൽ ജനപ്രിയമായി. മേഖലയിലെ ആദ്യത്തെ ഫുട്സൽ മത്സരത്തിന്റെ ഭാഗമായ അദ്ദേഹം റേഡിയം എന്ന ടീമിനായി കളിച്ചു. പെലെയും സംഘവും ആദ്യ ചാമ്പ്യൻഷിപ്പും അതുകൂടാതെ മറ്റു പല ഗെയിമുകളും നേടി. ഫ്ലോർബോൾ ഗ്രാസ് ഫുട്ബോളിനേക്കാൾ വളരെ വേഗതയുള്ളതും കളിക്കാർ അടുത്തുള്ളതുമായതിനാൽ എല്ലാവരും വളരെ വേഗത്തിൽ ചിന്തിക്കണം. നന്നായി ചിന്തിക്കാനും മികച്ച ഫുട്ബോൾ കളിക്കാരനാകാനും തന്നെ സഹായിച്ചത് ഫുട്സാലാണെന്ന് പെലെ പിന്നീട് പറഞ്ഞിരുന്നു. ഒരു കളിക്കാരൻ ഒരു മത്സരത്തിൽ 3 അതിലധികമോ ഗോളുകൾ നേടുമ്പോൾ അത് ഹാട്രിക് എന്നറിയപ്പെടുന്നു. ഹാട്രിക് നേടുക എന്നത് പല താരങ്ങളുടെയും സ്വപ്നമായി അവശേഷിക്കുമ്പോൾ 129 ഹാട്രിക്കാണ് പെലെ തന്റെ കരിയറിൽ നേടിയത്. പെലെ ഒരു ഗോൾ മാത്രം നേടിയ മത്സരങ്ങൾ ചുരുക്കമാണ് താനും. ഒരിക്കൽ ഒരു ഗെയിമിൽ 8 ഗോളുകളാണ് ഈ ഇതിഹാസം നേടിയത്. തന്റെ 15 വയസ്സിലാണ് പെലെ കരിയറിലെ ആദ്യ കരാർ ഒപ്പുവെച്ചത്. 1956 സാന്റോസുമായി ഈ കരാറിൽ പെലെയുടെ ആദ്യ ശമ്പളം $10 ആയിരുന്നു. പക്ഷേ പിന്നീട് കളിച്ച് ഇതിഹാസമായി മാറിയ പെലെ ലോക ഫുട്ബോളിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളിൽ ഒരാളായി മാറി. 1958 പെലെ ബ്രസീലിന്റെ ദേശീയ ടീമിനെ അവരുടെ ആദ്യ ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ചതിനു ശേഷം യൂറോപ്യൻ ക്ലബ്ബുകളായ റയൽ മാഡ്രിഡ്, യുവന്റസ്, ഇന്റർ മിലാൻ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നിവ വളർന്നു വരുന്ന താരത്തെ തങ്ങളുടെ ടീമിലെത്തിക്കാൻ മത്സരം തുടങ്ങി. വിദേശ ടീമുകളിലേക്ക് കച്ചവടം ചെയ്യപ്പെടാതിരിക്കാൻ ബ്രസീൽ പ്രസിഡന്റ് ഹാനിയോ കോഡ്രോസ് 1961 പെലെയെ ദേശീയ നിധിയായി പ്രഖ്യാപിച്ചു. തന്റെ കളിമികവിന്റെ പേരിൽ പെലെ ഗിന്നസ് ബുക്കിലും എത്തിച്ചേർന്നിട്ടുണ്ട്. 2 ഗിന്നസ് ലോക റെക്കോർഡുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഏറ്റവും കൂടുതൽ കരിയർ ഗോളുകൾ, ഏറ്റവും കൂടുതൽ ലോകകപ്പ് ജേതാക്കളുടെ മെഡലുകൾ എന്നിവ പെലെയുടെ പേരിലാണ്. ലോകകപ്പ് ഫൈനലിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. 2 ലോകകപ്പുകൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാർ. 1958 പെലെ ലോകകപ്പ് ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. 17 വയസ്സും 249 ദിവസവുമായിരുന്നു അന്ന് അദ്ദേഹത്തിന് പ്രായം. ആ ഫൈനലിൽ അദ്ദേഹം 2 ഗോളുകൾ നേടി. 1962 21 രണ്ടാമത്തെ ലോകകപ്പ്. ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതിന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്. 1956 സെപ്റ്റംബർ 7 മുതൽ 1977 ഒക്ടോബർ 1 വരെ പെലെ 1363 മത്സരങ്ങളിൽ നിന്ന് 1279 ഗോളുകളാണ് നേടിയത്. ബ്രസീലുകാർ അവിടെ ഒരു ദിവസം പെലെ ദിനം എന്ന രീതിയിൽ ആചരിക്കുന്നു. 1969 നവംബർ 19 പെലെ തന്റെ 1000 ഗോൾ നേടി. നവംബർ 19 സാന്റോസിൽ പെലെ ഡേ എന്നാണ് അറിയപ്പെടുന്നത്. റിയോഡി ഹനീറോയിൽ പെലെയുടെ ഒരു പ്രതിമ കൂടിയുണ്ട്. അത് 2018 അനാച്ഛാദനം ചെയ്തു. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം ഒരു മ്യൂസിയവും കൂടി ബ്രസീലിൽ നിലവിലുണ്ട്. മറഡോണ മരിച്ചപ്പോൾ പെലെ പറഞ്ഞത് ഇങ്ങനെ, ഒരു ദിവസം നമുക്ക് ഒരുമിച്ച് ആകാശത്ത് ഫുട്ബോൾ കളിക്കാം. അവിടെ ഇപ്പോൾ പന്ത് ഉരുണ്ടു തുടങ്ങിയിട്ടുണ്ടാകും. ഇരു ഇതിഹാസങ്ങളും ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ മറക്കാനാവാത്ത ഓർമ്മകളും കളിമികവിന്റെ ഒരു പിടി കാഴ്ചകളും നമുക്ക് സമ്മാനിച്ചാണ് അവർ പടിയിറങ്ങിയത്. ലോകമനസ്സുകളിൽ എന്നും എപ്പോഴും ഇവരുടെ പേരുകൾ ഇടനെഞ്ചിലുണ്ടാകും.